അവര് പറയുന്നു ബുദ്ധിക്ക് എതിരാവരുത് എന്നാണ് വേറൊരു നിബന്ധന. കോഴിക്കോട്ട് മുജാഹിദുകൾ 10ാം സമ്മേളനം കടപ്പുറത്ത് വെച്ചപ്പോ ആ പ്രസംഗത്തിൽ പി മുഹമ്മദ് കുട്ടശ്ശേരി എന്ന മൗലവി നടത്തിയ ഒരു പ്രസംഗം ഈ അടുത്ത് നടന്ന അയാൾ പറഞ്ഞു സ്വഹീഹുൽ ബുഖാരിയിൽ ഒരു ഹദീസ് എന്താണ്, ഒരു ഈച്ചയുടെ ഒരു ചിറകിൽ വിഷമുണ്ട്, അത് എവിടെങ്കിലും വീണു പോകുകയാണെങ്കിൽ ആ വിഷമുള്ള ചിറക് കുത്തിയാ വീഴ. ഇനി അതിന്റെ മറു ചിറകിൽ ആ വിഷത്തിനുള്ള മരുന്നുണ്ട്, അതുകൊണ്ട് ആ വെള്ളത്തിലൊന്നതിനെ മുക്കിയിട്ട് അങ്ങോട്ട് എടുത്താൽ ആ ഈച്ചയുടെ വിഷം ഇതുകൊണ്ട് പോകും. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു സ്വഹീഹ് റിപ്പോർട്ട് ചെയ്ത ഹദീസ. ഈ മൗലവി പറയുന്നു അത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെടാത്തത് കൊണ്ട് ഞങ്ങൾ ഇപ്പോൾ അത് പെൻഡിങ്ങിൽ വെക്കുകയാണ്, ആ ഹദീസ് സ്വീകരിക്കാനായിട്ടില്ല. നിങ്ങൾ ആലോചിച്ചു, അള്ളാന്റെ റസൂല് ഇതൊരു ഗവേഷകനും ശാസ്ത്രജ്ഞനല്ലല്ലോ നബിതങ്ങൾ. വമാ ആതാകുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫന്തഹു.